എല്ലാവർക്കും മോംസ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പനിക്കൂർക്കയെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. കുട്ടികളുള്ള വീടുകളിൽ നിർബന്ധമായിട്ടും ഉണ്ടാവേണ്ട ഒരു സസ്യം എന്നാണ് പണ്ട് മുതലേ പനിക്കൂർക്കയെ പറ്റി പറയുന്നത്. ഇതിനുള്ള പ്രധാന കാരണം കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വരുന്ന ഒരുപാട് അസുഖങ്ങൾക്കുള്ള പനി, തൊണ്ടവേദന, കഫക്കെട്ട്, ചുമ, ഇങ്ങനെ ജലദോഷം ഇങ്ങനെ വരുന്ന ഒരുപാട് അസുഖങ്ങൾക്ക് ചികിത്സിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായിട്ടും വ്യാപകമായിട്ടും ഉപയോഗിക്കുന്നതായിട്ടുള്ള ഒരു പ്രകൃതിദത്ത ഔഷധമാണ് പനിക്കൂർക്ക. പക്ഷെ പലർക്കും ഇത് വീട്ടിലുണ്ടെങ്കിൽ പോലും ഇതിനെ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് അറിഞ്ഞുകൂടാ. ഓരോ അസുഖങ്ങൾക്ക് ഓരോ രീതിയിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിനെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, എന്തൊക്കെ ചേർത്താലാണ് ഏതൊക്കെ അസുഖങ്ങൾക്ക് ഇത് ഏറ്റവും ഇഫക്റ്റീവ് ആയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ചില അസുഖങ്ങൾക്ക് നീര് പിഴിഞ്ഞത് ഡയറക്റ്റായിട്ട് അങ്ങനെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള നീരാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചില അസുഖങ്ങൾക്ക് പനിക്കൂർക്ക വാട്ടിയെടുത്ത നീരാണ് ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ളത്. ആസ്തമ പോലെയുള്ള റെസ്പിറേറ്ററി ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും അതുപോലെ തൊലിപ്പുറത്ത് വരുന്ന അസുഖങ്ങൾക്കും ഒക്കെ പനിക്കൂർക്ക ഇഫക്റ്റീവാണ്. പക്ഷെ അത് പനിക്കൂർക്കയുടെ നീര് ഫ്രഷ് ആയിട്ട് പിഴിഞ്ഞെടുത്ത നീരാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. പക്ഷേ കഫക്കെട്ടിനും ജലദോഷത്തിനും അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് എല്ലാം പനിക്കൂർക്ക ഉപയോഗിക്കുമ്പം വാട്ടിയെടുത്ത നീരാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫ്രഷായി പറിച്ചെടുത്തിട്ട് വാട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് വാട്ടിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇലയൊന്ന് വാട്ടാൻ വേണ്ടി രണ്ട് രീതിയിൽ നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. ഞാനൊരു ദോശച്ചട്ടിയിലാണ് ഒന്ന് വാട്ടിയെടുക്കാൻ പോകുന്നത്. ദോശച്ചട്ടി ചൂടാകുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ അപ്പം തന്നെ കളർ ഇത് കണ്ടോ, ഇപ്പം തന്നെ ഓൾറെഡി ഇങ്ങനെ സ്പ്രെഡ് ആവാൻ തുടങ്ങി. ഇതിൻ്റെ കളറ് ഒരു സൈഡിൻ്റെ കളർ അങ്ങനെ ഫുള്ളായിട്ട് മാറി വരുമ്പം നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ടിട്ട് ഫുള്ളായിട്ടൊന്ന് മറിച്ചെടുത്താൽ മതി. അപ്പം നന്നായി വാടി വന്നു എന്ന് എങ്ങനെ മനസ്സിലാവും എന്ന് വെച്ചാൽ ഇതിൻ്റെ ബലമൊക്കെ പോയിട്ട് ഇതിങ്ങനെ കുഴഞ്ഞുകൊണ്ടാവും. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് വാടി വന്നു എന്ന് മനസ്സിലാവുക. അപ്പം ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. അപ്പം നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കാണിച്ചിട്ട് വാട്ടിയെടുത്താലും മതി. പക്ഷെ തീയിൽ ഡയറക്റ്റ് കാണിച്ചിട്ട് വാട്ടിയെടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ ഫുള്ളായിട്ട് കിട്ടില്ല. ഇങ്ങനത്തെ ഏതെങ്കിലും രീതിയിൽ നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ വാട്ടിയെടുക്കുമ്പോഴാണ് അതിൻ്റെ സത്ത് നന്നായിട്ട് കഫക്കെട്ടിനൊക്കെ യൂസ് ചെയ്യുമ്പം ഇങ്ങനെ വാട്ടി തന്നെ ഇതെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പനിക്കൂർക്കയ്ക്ക് ഒരുപാട് ഗുണഗണങ്ങളുണ്ട് കേട്ടോ. അതിന് ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടികളുണ്ട്, ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടികളുണ്ട്, അതുപോലെ ആൻറ്റി വൈറൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇതുകൊണ്ടൊക്കെ ആണ് നമ്മൾ ഈവൻ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും കൂടെ ഈ പനിക്കൂർക്ക കൊണ്ട് മാറ്റിയെടുക്കാം എന്ന് പറയുന്നത്. നമ്മുടെ ചാനലിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഇഫക്റ്റീവായിട്ടുള്ള ഒരുപാട് ഒറ്റമൂലികൾ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒരുപോലെ ബുദ്ധിമുട്ടിക്കുന്ന വയറുവേദന, തൊണ്ടവേദന, കഫക്കെട്ട്, മൂക്കൊലിപ്പ് ഇതിനൊക്കെ നല്ല ഇഫക്റ്റീവായിട്ടുള്ള ഒരുപാട് ഒറ്റമൂലികൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലഞ്ച് റെസിപ്പികളും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ലഞ്ച് റെസിപ്പികളും സ്നാക്സും മിൽക്ക് ഷേക്സും അതുപോലെ തന്നെ പാരൻസ് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് ഇൻഫർമേഷനും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. എല്ലാം കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുവാണെങ്കിൽ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കിനി ഇത് പിഴിഞ്ഞ് ചാറെടുക്കാം. എന്നിട്ട് നമുക്ക് കഫക്കെട്ടിനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഒറ്റമൂലി ഹോം റെമഡി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇല വാട്ടിയെടുത്ത ഇലയൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇത് കൈകൊണ്ട് പിഴിഞ്ഞെടുത്താലും മതി. കൈയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെരടി പിഴിഞ്ഞെടുത്താലും മതി. ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ എന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താലും മതി. ആദ്യം ഞാൻ കഫക്കെട്ടിനുള്ള ഒറ്റമൂലി പറയാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉപ്പ് കല്ലുപ്പാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോന്നിനും ഓരോ രീതിയുണ്ട്, അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ ആഡ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ കല്ലുപ്പാണ് ആഡ് ചെയ്യുന്നത്. അതും കൂടെ ചേർത്തിട്ടാണ് ഞാനൊന്ന് ഇത് നന്നായിട്ട് കുത്തിപ്പിഴിഞ്ഞ് ചാറെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേ നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഒന്ന് ചാറെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ള് കുരുമുളക് പൊടി, നല്ല ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് തന്നെ എടുക്കണം കേട്ടോ. അത് ഇടിക്കുമ്പം കുരുമുളക് ഇട്ടിട്ട് ഒന്നിച്ച് ചേർത്ത് ഇടിച്ചാലും കുഴപ്പമില്ല. പിന്നെ മഞ്ഞൾപ്പൊടിയും നല്ല കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്ഡ് അല്ലാതെ ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കണം. ഇങ്ങനത്തെ ഒറ്റമൂലികൾക്കൊക്കെ ഫ്രഷ് ആയിട്ടുള്ളത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും
അതിൻ്റെ ഇഫക്റ്റ് കൂടുന്നതിന് ഒരു കാരണമാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെ എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. കഫക്കെട്ട് ഫീൽ ചെയ്ത് തുടങ്ങുന്ന ദിവസം മുതൽ തന്നെ ഇത് രാവിലെയും 1 സ്പൂണും വൈകിട്ട് 1 സ്പൂണും കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. 1 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് ഏറ്റവും ബെസ്റ്റ്. 1 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഒഴിവാക്കിയിട്ട് ഡ്രോപ്സ് ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ജലദോഷത്തിന് ഉള്ള ഹോം റെമഡി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നീരിൻ്റെ കൂടെ 1 ടീസ്പൂൺ തേൻ കൂടെ, നല്ല ശുദ്ധമായ തേൻ കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജലദോഷം ചെറുതായിട്ട് തുമ്മൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തുടങ്ങുമ്പോൾ തന്നെ ഇത് കൊടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ ഒരു തുമ്മൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അസുഖം ഭേദമാവും. അതുപോലെ തന്നെ പനിയുള്ള സമയത്ത് ഇത് തിളപ്പിച്ച പനിക്കൂർക്ക നീര് ഇട്ട് തിളപ്പിച്ച വെള്ളം പനിക്കൂർക്ക ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് പനിയുള്ള സമയത്ത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നല്ല പനിയുള്ള സമയത്ത് നെറ്റിയിൽ ഈ പനിക്കൂർക്ക നീരിൽ തുണി മുക്കിയിട്ട് നെറ്റിയിലിടുന്നതും ടെമ്പറേച്ചർ പെട്ടെന്ന് കുറയാനും പനി പെട്ടെന്ന് മാറാനും ഏറ്റവും ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഹോം റെമഡി ട്രൈ ചെയ്തിട്ട് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒറ്റമൂലികൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക്